അഫ്ഗാനി ഖൈർ നിറഞ്ഞൊരു പൂമേനി അഹ്ലുൽ ബൈത്തിൽ ഉദിത്തവരെ ശുർദികളെ രമികന്ധവരെ അഫ്ഗാനിൽ നിന്നും വന്നവരെ അവിയൂരിൽ എത്തിച്ചേർന്നവരെ അതിശയ ജീവിതം തീർത്തവരെ അഖിലങ്ങൾ വിളങ്ങും സെയ്ദരെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅല ആലിഹി വസ്വഹ്ബിഹി അജ്മാഇൻ അൽ ഫായിസീന ബിറില്ലാഹി അമ്മാ ബഅദു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, SYS വടക്കേക്കാട് സോൺ കമ്മിറ്റി നടത്തുന്ന കോവിഡ് പ്രത്യേക പ്രതിരോധ പ്രാർത്ഥനാ മജ്ലിസ്, അതിൻ്റെ 16-ാമത് മജ്ലിസിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ ബർക്കത്ത് കൊണ്ട് കോവിഡ് എന്ന മഹാമാരിയെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തിരക്ഷിച്ച് നമ്മളിൽ നിന്ന് ചികിത്സയിലുള്ള ആളുകളുടെ എല്ലാവിധ അസുഖങ്ങളും അള്ളാഹു താല മാറ്റി മരണപ്പെട്ടവർക്ക് അള്ളാഹു താല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ കോവിഡ് മജ്ലിസിൻ്റെ പ്രത്യേകത, നമ്മുടെ ബഹുമാനപ്പെട്ട അവിയൂര് കുഞ്ഞിക്കോയത്തങ്ങൾ വഫാത്തായി, അവരുടെ പേരിൽ ഒരു അനുസ്മരണം നടത്തേണ്ടതുണ്ട്. മഹാനായ സയ്യിദ് ദാൽത്തങ്ങൾ, ഒരു കാലഘട്ടത്തിൻ്റെ ഇതിഹാസമായിരുന്ന മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയര്, അതുപോലെ കുണ്ടൂർ ഉസ്താദ്, അതുപോലെ നിരവധി മഹത്തുക്കളുടെ ഷെയ്ഖ്, ഖദരിയ തരീഖത്ത് ഉൾപ്പെടെയുള്ള എല്ലാ തരീഖത്തിലും ഭൂരിഭാഗം തരീഖത്തിലും വലിയ ഖലീഫയും വലിയ മഹാനുമായിരുന്ന മഹാനായ സയ്യിദ് ദാൽത്തങ്ങൾ, അവരുടെ പിതാവ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും എത്തിയവരാണ്. അപ്പോൾ അഫ്ഗാൻ വംശ പരമ്പരയിൽപ്പെട്ട മഹാനായ സയ്യിദ് ദാൽത്തങ്ങൾ, അവരുടെ മകനാണ് സയ്യിദ് കുഞ്ഞിക്കോയത്തങ്ങൾ. വളരെ ലളിതമായ ജീവിതം, ലളിതമായ പെരുമാറ്റം, വളരെ മാന്യമായി ഏതൊരു ചെറിയ കുട്ടികളോടും വളരെ സന്തോഷത്തിൽ പെരുമാറുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ, ഞാൻ നിരവധി തവണ അവിടെ പോയിട്ട് കണ്ടിട്ടുണ്ട്. വിവിധ കാര്യങ്ങൾക്ക് ഞാൻ വലിയ ഷെയ്ഖിൻ്റെ മോനാണ്, വലിയ തങ്ങളുടെ മോനാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഫലമുള്ള ആളാണ്, അവൻ ഫല, അതൊന്നും മൂപ്പരിക്ക് അങ്ങനത്തെ യാതൊരു വിചാരമേ ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ വളരെ മാന്യമായി നല്ല സന്തോഷത്തിൽ അദ്ദേഹം സ്വീകരിക്കും. നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരും. എനിക്ക് 2-3 പ്രാവശ്യം അതിശയം തോന്നിയിട്ടുണ്ട്. അദ്ദേഹം പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണേ എൻ്റെ കയ്യിൽ ഒട്ട് അവലെടുത്തിട്ട് തലയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മൂപ്പരെ ലെവലം അങ്ങോട്ട് മാറും. പിന്നെ മൂപ്പര് പറയണ കാര്യങ്ങളൊക്കെ വേറെ കാര്യങ്ങളാണ്. നമ്മൾ അതിശയകരമായ കാര്യങ്ങൾ, ചില വിഷമകരമായ ഒരു ശത്രുക്കളെ ശല്യം കൊണ്ട് സൈക്ക വയ്യാതെ ഒരു ഉസ്താദ് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, അവൾ സുപ്രീം കോടതിയിൽ പോയിട്ട് പോലും കാര്യമില്ല, അവൾ ജനങ്ങളുടെ ഇടയിൽ വഷളാവുമെന്ന് തങ്ങളവർ പറഞ്ഞു. അതേപോലെ തന്നെ പിന്നീട് ആ കേസ് തള്ളിപ്പോവുകയും വളരെ അധികം റാഹത്തായി ഉസ്താദിൻ്റെ ഭാഗം വിജയിക്കുകയും ചെയ്തു. അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് ഞാൻ അവിടെ പോയിട്ടുണ്ട്. മഹാനായ അവിയൂര് സയ്യിദ് ദാൽത്തങ്ങൾ അവർക്കളുടെ നേർച്ചയായി കഴിഞ്ഞാൽ അവർ ഈ പ്രദേശത്തുള്ള മിക്ക സ്ഥലങ്ങളിൽ, ഈ പ്രദേശത്ത് മാത്രമല്ല വേണമെങ്കിൽ ഈ ജില്ലയിൽ തന്നെ മിക്ക മദ്രസകളിലും പള്ളികളിലും അജയക്കന്മാരുടെ സ്ഥലത്തൊക്കെ അദ്ദേഹം പോയി ഓട്ടർഷയിൽ പോയി എല്ലാവരെയും ഈ പ്രായമുള്ള തങ്ങൾ നേരിട്ട് ക്ഷണിക്കും. എന്നിട്ട് അദ്ദേഹം ഞങ്ങളോടൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്, എൻ്റെ ഉപ്പ ദാൽത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മേലേക്കന്മാരെ ഉസ്താദ്മാരെ നമുക്ക് വേണം, അതിന് പകരം അവർക്ക് എന്താണ് വേണ്ടത് അത് നമുക്ക് കൊടുക്കാം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ശരീരം കോരിത്തരിക്കും. അങ്ങനെ അവർ, അപ്പോൾ ഈ കുഞ്ഞിക്കോയത്തങ്ങൾ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ 6 മാസം ഗർഭത്തിലുണ്ടാകുമ്പോഴാണ് കുഞ്ഞിക്കോയത്തങ്ങൾ പ്രസവിക്കണതിൻ്റെ മുന്നാണ് വാപ്പ 40-ാമത്തെ വയസ്സിൽ മഹാനായ ദാൽത്തങ്ങൾ ഇവിടുന്ന് വഫാത്തായിപ്പോയത്. അവർ നേരിട്ട് കാണാൻ പറ്റിയില്ല, പക്ഷെ ഇടക്കിടക്ക് പറയണ കാര്യങ്ങളൊക്കെ വാപ്പ പറഞ്ഞെന്നാണ്. അപ്പോൾ വാപ്പാനെ അങ്ങനെ നേരിട്ട് കാണാൻ കഴിവുള്ള മഹാന്മാരാണല്ലോ, 2 മഹാന്മാരാണല്ലോ. നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് തങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾ നേരെ മക്കാമിലേക്ക് ചെല്ലും. എന്നിട്ട് അവിടെ ചെന്നിട്ട് ദുആ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ മക്കാമ കൈ പിടിച്ചിട്ട് പറയും, ബാപ്പാ ഈ വന്ന മൊയ്ലേരിക്ക് പല കാര്യങ്ങളുമുണ്ട്, അവരെ കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് തങ്ങൾ ഇറങ്ങി പോകും. അല്ലാണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു അതൊന്നും ചെല്ലില്ല, ആമീനും ചെല്ലില്ല, ഒന്നും പറയൊന്നുമില്ല, നേരിട്ട് വാപ്പാടാണ്ട് പറയണ ഒരു പരിപാടിയാണ്. അപ്പ ഈ ആൾക്കാർ ശരിയായി കൊടുക്കും, അപ്പ മറ്റാൾക്കാർ ശരിയായി കൊടുക്കും, ആ കാര്യം സലാമത്തായി കൊടുക്കും. അങ്ങനെ പറഞ്ഞ് മൂപ്പര് വാപ്പാട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങും. അതോടുകൂടി നമ്മളെ മുറാദ് അൽഹംദുലില്ലാ ഹാസിലായിട്ടുണ്ടാവും. നമുക്ക് വലിയൊരു വെളിച്ചമാണ് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം വഫാത്തായി പോയത്. അള്ളാഹു ദർജ ഉയർത്തുമാറാകട്ടെ. നമുക്ക് ഇനി അവിടെ തങ്ങളുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാൻ നിവൃത്തിയില്ല, കാരണം തങ്ങൾ പരലോകത്തേക്ക് അസ്തമിച്ചു കഴിഞ്ഞു. ഇൻഷാല്ലാ അവരുടെ ഇനി ഇൻഷാല്ലാ നമുക്ക് അവരെ മക്കാമിൽ നിന്ന് പഴയ പോലെയുള്ള നമുക്ക് വെളിച്ചം, അതുപോലെ നമ്മൾ മുറാദുകളൊക്കെ ഇൻഷാല്ലാ. ഇപ്പം 2 തങ്ങന്മാരുണ്ട്, വലിയ തങ്ങളും പാപത്തങ്ങളും മഹാനായ കുഞ്ഞിക്കോയത്തങ്ങളും. ഇൻഷാല്ലാ നമുക്ക് ഇനിയും മരണത്തിന് ശേഷം മഹാന്മാരുടെ കഴിവ് വർദ്ധിക്കുമെന്നാണല്ലോ നമ്മൾ
മുറാദുകളൊക്കെ അവർ ആസിലാക്കി തരും, അങ്ങനെ ആസിലാക്കി തരുമാറാകട്ടെ. ഈ മജ്ലിസിൽ തങ്ങളെ ഒരു ബർക്കത്ത് കൂടി അള്ളാഹു തആല നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാഅല്ലാഹ് ഇന്ന് വേറെ പ്രത്യേകതകൾ കൂടി ഉണ്ട് മജ്ലിസിന്, അത് ഇൻഷാഅല്ലാഹ് നമ്മൾ ലാസ്റ്റ് പറയും. ഇനി മരണപ്പെട്ടു പോയ ആളുകളുടെ ലിസ്റ്റ് വായിക്കുകയാണ്. അതിർത്തിയിൽ എടക്കഴിയൂർ അതിർത്തിയിൽ എസ് വൈ എസിൻ്റെയും എസ് എസ് എഫിൻ്റെ ഒക്കെ പ്രവർത്തകനായിരുന്ന നമ്മുടെ ഷെഫീഖിൻ്റെ ഉപ്പ കറുപ്പം വീട്ടിൽ ഹംസ എന്നവർ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അതുപോലെ ഇന്ന് വളരെ വിഷമകരം, ഇന്നലെ വളരെ വിഷമകരമായൊരു സംഭവമുണ്ടായി എടക്കഴിയൂരിൽ. വളരെ സജീവമായി നമ്മളെ കൂടെ പ്രവർത്തിച്ചിരുന്ന എസ് വൈ എസിൻ്റെ എസ് എസ് എഫിൻ്റെ സെക്ടർ പ്രസിഡൻ്റ് ആയിരുന്ന പി സി ഷാനവാസ്ക, അവിടെ പി സിക്കാർ മൊത്തം നമ്മളോട് നന്നായി സഹകരിക്കുന്ന ആളുകളാണ്, അവർ ആ പി സി സൗണ്ടിൻ്റെ ഒക്കെ ആ ഫാമിലി പെട്ട അവർ ഈ ഷാനവാസ്കയുടെ സഹോദരൻ ഫിറോസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, 10-35 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ശ്വാസതടസ്സമായി ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇന്നലെ അദ്ദേഹം ഭാര്യയെയും 2 വയസ്സ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. 4 വയസ്സുള്ള മൂത്ത മോള്, ചെറിയ നടക്കാൻ പോലാവാത്ത ചെറിയ മോള്, അങ്ങനെ 2 കുട്ടികളെയും കുടുംബത്തെയും ഭാര്യയെയും അനാഥമാക്കി അദ്ദേഹം ഈ ദുനിയാവിനോട് വിട പറഞ്ഞു. വല്ലാത്തൊരവസ്ഥ. ആ വീട്ടിലത്തെ ഒരവസ്ഥ നിങ്ങൾ മുന്നേ ചിന്തിക്കണം. അവിടെ 9 കൊല്ലം മുമ്പ് 2012 ഒരു 2012 അവിടെ പി സി മുസ്താഖ് എന്ന് പറയുന്ന ഷാനവാസിൻ്റെ നേരെ മൂത്ത ഇക്ക വിട പറഞ്ഞു പോയി. ഗൾഫിൽ വെച്ചിട്ട് ഒരു ചെറിയ അപകടം സംഭവിച്ചിട്ട് അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടു പോയതാണ്. ആ കുടുംബത്തിനെ എങ്ങനെയാണ് സമാധാനിപ്പിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതാല സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനത്തെയുള്ള ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതാല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് ഇനിയൊരു ദുരിതം അള്ളാഹു തആല നൽകാതിരിക്കുമാറാകട്ടെ. എല്ലാവിധ സന്തോഷങ്ങളും അവരുടെ ഖബറിലേക്ക് അള്ളാഹു തആല എത്തിച്ചനുഗ്രഹം. വളരെ സൗമ്യമായ പെരുമാറ്റം, ആവശ്യത്തിന് മാത്രം സംസാരിക്കും. സാധാ അവരെ ഓട്ടർഷോ ഓടിച്ച് ജീവിക്കുന്ന ആളായിരുന്നു. വളരെ മാന്യ മനുഷ്യാനവാസിനൊക്കെ തെരഞ്ഞു പോകുമ്പോൾ അവനെ നമ്മൾ കാണും. ഈ പി സി മുസ്താഖിൻ്റെ അതേ മുഖച്ചായണി ഇയാൾക്ക് പെട്ടെന്ന് നമുക്ക് കണ്ടാൽ തന്നെ തെറ്റിപ്പോവും. രണ്ടാളും ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു. എന്ത് പെട്ടെന്ന് നമ്മൾ അവരെക്കാട്ടും പ്രായമുള്ള ആളുകളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ, അവരെ ഉമ്മ ഇരിക്കുമ്പോൾ, അവർ കുഞ്ഞിപ്പം ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ ആളുകൾ ഇവിടെ അതിനെക്കാട്ട് പ്രായമുള്ള ആളുകൾ ജീവിച്ചിരിക്കുമ്പോഴാണ് ഈ ചെറിയ ചെറുപ്പക്കാർ ഇവിടുന്ന് ഇവിടെ പറയുന്നു പഠിച്ചോനെ. വല്ലാത്തൊരവസ്ഥ. അള്ളാഹു പരിപൂർണമായ സലാമത്ത് അവൻ്റെ കുടുംബത്തിനും അവൻ്റെ ഖബറിലേക്കും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മജ്ലിസിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും അവൻ്റെ ഖബറിലേക്ക് നമ്മൾ ഹദിയ ചെയ്യുന്നു. അതുപോലെ അറാങ്കലയിലുള്ള കമറു എന്ന് പറയാൻ നമ്മൾ പ്രവർത്തകൻ, അവൻ്റെ ഭാര്യ അതും ചെറുപ്പക്കാരി തന്നെയാണ്, ചെറിയ മക്കളിട്ട് ഇട്ടെറിഞ്ഞ് വളരെ പെട്ടെന്ന് ഈ ദുനിയാവിൽ നിന്ന് യാത്ര പറഞ്ഞു പഠിച്ചോനെ. വളരെ റാഹത്ത് അവരുടെ ഖബറിൽ നൽകുന്ന റഹ്മാനെ. അതുപോലെ കമറുവിനും അള്ളാഹു തആല സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പഠിച്ചോനെ. അതുപോലെ ഈ കമറുക്കാരുടെ ഭാര്യ, മുന്നേം ഒരു ഭാര്യ ഇതേപോലെ തന്നെ മരണപ്പെട്ടു പോയി. വല്ലാത്തൊരു പരീക്ഷണം നേരിടുന്ന ഒരു കുടുംബമാണ്. അള്ളാഹു ഇനിയൊരു പരീക്ഷണം നൽകി അവരെ പരീക്ഷിക്കാതിരിക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ സ്വാദിഖ് ഖലീഫ അലി എസ് വൈ എസ് എസ് എഫിൻ്റെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറിമാരിലൊരാ ഒരാളായ സ്വാദിഖ് ഖലീഫ അലി ഉസ്താദിൻ്റെ ഉമ്മ വളരെ വയ്യാതെ സുഖമില്ലാതെ ആ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അവർക്ക് അള്ളാഹു പരിപൂർണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ചാവക്കാട് കോടതിയിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ അഡ്വക്കേറ്റ് ബക്കർ സാഹിബിൻ്റെ സുഹൃത്തും നമ്മുടെ സഹകാരിയുമായ ആരിഫ് വക്കീലും അവരുടെ കുടുംബവും കോവിഡ് ബാധിച്ച് കിടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായ ശമനം നൽകട്ടെ. അതുപോലെ ചാവക്കാട് കോടതിയിലെ ക്ലാർക്ക് അസ്ലമും പിന്നെ അതുപോലെ കമറുദ്ദീൻ എന്നവരും അവരും കോവിഡ് ബാധിച്ച് കിടക്കുകയാണ്. അവർക്കും വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ ഷാഹുൽ ഹമീദ് അവിയൂര് അവരുടെ ഫാമിലി, അവർക്ക് വേണ്ടി ഇൻഷാല്ലാ നമുക്ക് ദുആ ചെയ്യണം. അതുപോലെ അവർക്കും അള്ളാഹു തആല പരിപൂർണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മൾ അവിയൂരിലെ സുന്നി പ്രസ്ഥാനങ്ങളുടെയും മഹലിൻ്റെയും വലിയ നേതൃത്വമായിരുന്ന കാസിം ഹാജി, നല്ല പ്രായമുള്ള ഒരു മനുഷ്യനാണ്. കഴിഞ്ഞ ഈ ശരിക്കും 1-ാമത്തെ കോവിഡ് വന്നല്ലോ, ആ കോവിഡ് വരുന്ന തുടക്കത്തിലായിരുന്നു അവിയൂര് തങ്ങളെ ആണ്ട്. ആ ആണ്ടിൽ വെച്ച് ഫറൂഖിനെയും ഈ ഉസ്താദ് പ്രസംഗിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കാസിം ഹാജി സെയ്ദ് ദാൽ തങ്ങളെ കണ്ട ആളാണ്, അത്രയും പ്രായമുള്ള ആളാണ്. സെയ്ദ് ദാൽ തങ്ങളെ നേരിട്ട് കണ്ട്, ചെറുപ്പത്തിൽ കണ്ട ആളാണ്. അങ്ങനെ കണ്ട അപൂർവം ആളുകളിൽ ഒരാളായിരുന്നു കാസിം ഹാജി. എല്ലാ കാര്യത്തിനും, ദീനി രംഗത്തും എല്ലാ കാര്യത്തിനും സഹകരിക്കും. ആ കുടുംബത്തിൽ നിരവധി നമ്മുടെ സുന്നി പ്രവർത്തകരൊക്കെ ഉണ്ട്. അവരുടെ മക്കളും എല്ലാവരും ദീനിനെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നല്ല
വ്യക്തിത്വത്തിന് ഉടമകൾ അവരുടെ ഖബറിലേക്കും ഈ മജ്ലിസിൻ്റെ സവാബിനെ നമ്മൾ ഹദിയ ചെയ്യുകയാണ്. ഖാസിം മാജിദ് അള്ളാഹു പരിപൂർണമായ സന്തോഷവും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ശ്വാസതടസ്സം, ന്യൂമോണിയയുമായി പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റൽ ICU കഴിയുന്ന ഖാസിം ആലുങ്ങൾ, കൂടാതെ ചെറിയ തോതിൽ ക്ഷീണം കാരണം വീട്ടിൽ കഴിയുന്ന ആലുങ്ങൽ അബു എന്നിവർക്ക് വേണ്ടി പ്രത്യേക ദുആ ചെയ്യാൻ സിദ്ദീഖ് മുസ്ലിയാരി SYS മന്നലാങ്കുന്ന് സർക്കിൾ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് മുസ്ലിയാർ അമ്പാല നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ കൊല്ലത്ത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ദുആ ചെയ്തിരുന്നു, ലാലു എന്ന് പറഞ്ഞൊരു സുഹൃത്ത് മരിച്ചു, നമ്മളെ കബീർ വടക്കാങ്ങര കബീറിൻ്റെ എൻ്റെ സുഹൃത്ത് വടക്കാങ്ങര കബീറിൻ്റെ സുഹൃത്താണ് ഈ കൊല്ലം ലാലു. ആ ലാലുവിൻ്റെ ഉമ്മയും കഴിഞ്ഞ ദിവസം കോവിഡിന് കീഴടങ്ങി മരണപ്പെട്ടു പോയി. അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അതുപോലെ ഞങ്ങൾ കുടുംബത്തിലുള്ള ഐഷ അണ്ടത്തോട് അവരും അവരുടെ കുടുംബമൊക്കെ കോവിഡ് ഭീഷണിയിൽ ഇരിക്കുകയാണ്. അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. അതുപോലെ നമ്മളെ തെക്കേ പിന്നീടുള്ള റാഷിദ് ഫാദിൽ ഉസ്താദിൻ്റെ അമ്മായി അവർ കോവിഡ് മാറി, പക്ഷെ എന്നാലും വളരെയധികം ക്ഷീണത്തിലാണ് ഇപ്പോഴുള്ളത്. ഇടക്കിടക്ക് തളർന്നു വീഴുന്ന ഒരു അവസ്ഥയാണുള്ളത്. അള്ളാഹു പരിപൂർണമായ ശിഫാ പ്രദാനം ചെയ്യുമാറാകട്ടെ. വെട്ടിക്കാരിറ്റിയിൽ അബ്ദുൽ ഖാദർ എന്നവരുടെ ഉപ്പ മുഹമ്മദ് കുട്ടി എന്നവർ അറ്റാക്ക് ബാധിച്ച് അവർ മരണപ്പെട്ടു പോയി. അവർക്ക് അള്ളാഹു തആല പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല തീർത്തു കൊടുക്കുമാറാകട്ടെ. അതുപോലെ നിലമ്പൂരിലെ പാലോടിലുള്ള ഒരു സക്കാഫി ഉസ്താദ് വിളിച്ചിട്ട് അവരെ കല്യാണം പെട്ടെന്ന് ശരിയായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പെട്ടെന്ന് തന്നെ കല്യാണം ശരിയാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ കോവിഡ് ബാധിച്ച് നമ്മളെ SYS ജില്ലാ കമ്മിറ്റി അംഗം, ദേവ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയായ നമ്മുടെ ഉസ്മാൻ മുസ്ലിയാർ തൊഴിയൂരിൻ്റെ ഭാര്യ കോവിഡ് ബാധിച്ച് അവരുടെ കുടുംബം മുഴുവൻ ക്വാറന്റൈനിലാണ്. അള്ളാഹു പരിപൂർണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ SYS ജില്ലാ ഓഫീസ് സെക്രട്ടറിയും തൃശ്ശൂർ സോണ് ഫിനാൻസ് സെക്രട്ടറിയുമായ അമീർ വള്ളിക്കുളങ്ങര അവരുടെ ഭാര്യയ്ക്കും കോവിഡ് അവരുടെ കുടുംബത്തിലൊക്കെ കോവിഡ് ഭീതിയിലാണ്. അള്ളാഹു പരിപൂർണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഫസീല വൈലത്തൂർ അവർക്കും കോവിഡ് ബാധിച്ച് അവരുടെ കുടുംബം വിഷമത്തിലാണ്. ഇനി ആർക്കും പകരാതെ അള്ളാഹു തആല കാക്കട്ടെ. അവരെ അസുഖം അള്ളാഹു തആല പെട്ടെന്ന് മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അതുപോലെ മുറ്റിച്ചൂർ അലിക്ക, നമ്മൾ മക്കാമിൻ്റെ മുറ്റിച്ചൂർ മക്കാമിൻ്റെ സെക്രട്ടറിയാണ്, അവരുടെ മരുമകൾ ഇന്നലെ പ്രസവത്തിന് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുഖപ്രസവവും സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ മുഹമ്മദ് യഹിയ എന്ന് പറഞ്ഞൊരു സുഹൃത്ത് നമ്മൾ അജ്മീർ ഗ്രൂപ്പിൽ നിന്ന് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാവിധ കാര്യങ്ങളും അള്ളാഹു തആല സലാമത്താക്കി കൊടുക്കുമാറാകട്ടെ. അങ്ങനെ നിരവധി ആളുകൾ ഇപ്പോൾ ലൈനിലും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല ഈ മജ്ലിസിൻ്റെ സന്തോഷങ്ങൾ അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മജ്ലിസിൻ്റെ മറ്റൊരു പ്രത്യേകതയുള്ളത് നമ്മൾ ഈ മജ്ലിസിൽ ഇന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് മഹാനായ EK അബൂബക്കർ മുസ്ലിയാരുടെ സഹോദരൻ മഹാനായ ഉമ്മർ ഹാജി ഉമറുൽ ഖാദിരി എന്ന് പറയുന്ന മഹാവ്യക്തിത്വം, മഹാപണ്ഡിതൻ, മഹാഷേഖ്, വലിയ ഷേഖ്, അയലക്കാട് ഷേഖ് സിറാജുദ്ദീൻ ഉൽ ഖാദിരി തങ്ങളുടെ ഖലീഫയായിരുന്ന 35 തൊരീഖത്തുകളുടെ ഖലീഫയായിരുന്ന മഹാനായ ഉമറുൽ ഖാദിരി, അവരുടെ പ്രധാന ശിഷ്യന്മാരിൽപ്പെട്ട ഒരാളാണ് പഴുനാനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന യൂസുഫ് ഹാജി എന്നറിയപ്പെടുന്ന യൂസുഫ് ഉൽ ഖാദിരി. ആ യൂസുഫ് ഉൽ ഖാദിരിയുടെ മകനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുള്ള യൂസുഫ് അൽ ജലാലി പാണാവള്ളി ഉസ്താദ് എന്നറിയപ്പെടുന്ന, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവർ ധാരാളം ആളുകൾക്ക് ആത്മീയ ചികിത്സ നടത്തുകയും ആത്മീയ ചികിത്സ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന മഹാവ്യക്തിത്വമാണ്. അവരുടെ ശിഷ്യന്മാരിൽപ്പെട്ട പ്രധാനിയായ നാസർ ഉസ്താദ് ആണ് ഇന്ന് നമുക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി നേതൃത്വം നൽകുന്നത്. ആ പ്രാർത്ഥന ചൊല്ലുന്നതിനു മുമ്പ് നമ്മൾ യൂസുഫ് ഹാജിയുടെ തവസ്സുൽ ബൈത്ത് ഉസ്താദ് ഉസ്താദിൻ്റെ മകനും കൂടി പാരായണം ചെയ്യുന്നു. ഇൻഷാല്ലാ അവർ രണ്ടുപേരെയും ഈ ബൈത്ത് പാരായണം ചെയ്യാനും അതുപോലെ അവരെ ബൈത്ത് പാരായണം ചെയ്യാനും ഉസ്താദിനെ ദുആക്കും വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. لا إله إلا الله محمد رسول الله يا رب كل برية
الشيخ يوسف الولي يا ربنا آت المنى يرد الهدى نهج العنى أزل بؤوسا والعنى بالشيخ يوسف الولي حصل لنا آمالنا بارك لنا فيما لنا سدد لنا أعمالنا بالشيخ يوسف الولي أنزل علينا رحمة واصبغ علينا نعمة واكف عنا نقمة بالشيخ يوسف الولي هبنا هبات وافرة في درجات الآخرة قينا الجحيم الساجرة بالشيخ يوسف الولي قنا شرور الساحل صنع قيود الماكر خيب رجاع الكافر بالشيخ يوسف الولي اكثر لنا عرفاننا وازد لنا ايماننا والطف بنا رحماننا للشيخ يوسف الولي صلاة ربي تقتضي على النبي الأمجد مع السلام الأزيد والشيخ يوسف الولي لا إله إلا الله لا إله إلا الله لا إله إلا الله റഹ്മാനും റഹീമുമായ തമ്പുരാനെ, കോവിഡ് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ആശുപത്രിയിലും വീടുകളുമായി കഴിയുന്നുണ്ട് റബ്ബേ. അവർക്ക് നീ പരിപൂർണ ശമനം നൽകണം റഹ്മാനെ. പറച്ചവനെ, അത് വരാത്തവരെ നീ പ്രത്യേകം സംരക്ഷണം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. പറച്ചവനെ, കോവിഡ് രോഗം കൊണ്ട് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. എല്ലാവരുടെയും ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ. പടച്ചവനെ, അവർക്ക് നീ ഷഹീദിൻ്റെ കൂലി നൽകണം റഹ്മാനെ. സ്വർഗത്തിൻ്റെ എല്ലാവിധ അനുഭൂതികളും അവർക്ക് നീ നൽകണം റഹ്മാനെ. الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عند على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات اللهم إنا حضرنا وقرعنا مناقب وليك الكريم الشيخ يوسف الحاج القادري رضي الله عنه وافض علينا من فيولاته ومن فيولات مشايخه الكرام اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه اللهم إنا نسألك حبك وحب من يحبك والعمل الذي يقربنا إلى حبك واجعل حبك أحب إلينا من مالنا وأنفسنا وأصحابنا ومن الماء البارد اللهم إنا نسألك الهدى والتقى والعفاف والغنى اللهم إنا نسألك بجاه مشايخ العظام أن تشفي مرضانا ومن أوصانا بالدعاء وأن تؤدي ديوننا وديونهم وأن تبطل السحر من أجساد المسحورين وثبت
ونجنا وإياهم من كل عين وآحة وآفة وشد شيطان وبلاء وارزقنا وإياهم عيشا طيبا هنيئا مع الرخاء ولا تجعل المصيبة في ديننا ودنيانا واصرف عنا كل عناء ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه وسلم سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صل عليه وسلم.